മക്കയിലെ കഅബ പുതിയ മൂടുപടം അണിഞ്ഞു. ചിത്രത്തുന്നലുകളുള്ള 47 കറുത്ത സിൽക്ക് പാനലുകളടങ്ങിയതാണ് പുതിയ കഅബ. 24 കാരറ്റ് സ്വർണം പൂശിയ വെള്ളി നൂലുകൾ കൊണ്ടു തുന്നിയ 68 ഖുർആൻ വാക്യങ്ങൾ ഇതിലുണ്ട്. സ്വർണം പൂശിയ 120 കിലോ വെള്ളി നൂൽ, 60 കിലോ ശുദ്ധമായ വെള്ളി, 825 കിലോ പട്ട്, 410 കിലോ അസംസ്കൃത പരുത്തി എന്നിവ ഉപയോഗിച്ചാണ് കഅബ നിർമ്മിച്ചത്. ഏകദേശം 1415 കിലോ ഭാരം വരും. നിലവിലുണ്ടായിരുന്ന കഅബയ്ക്ക് 6.35 മീറ്റർ നീളവും 3.33 മീറ്റർ വീതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ മുഹറം മാസപ്പിറവി സ്ഥിരീകരിച്ച ശേഷം രാത്രിയിലെ നമസ്കാരം കഴിഞ്ഞാണ് കഅബ അണിയിക്കുന്ന ചടങ്ങ് തുടങ്ങാറുള്ളത്. എന്നാൽ ഇത്തവണ നേരത്തെ ചടങ്ങുകൾ നടന്നു. പുതിയ കഅബ അണിയിച്ച ശേഷം അടിഭാഗം ഉയർത്തിക്കെട്ടി. ഹജ്ജ് സീസൺ അവസാനിച്ചാൽ ഉയർത്തിക്കെട്ടിയ ഭാഗം താഴും.